അൺബോക്സിംഗ് ആണ്. എന്റെ ഗിഫ്റ്റ്സ് ഒക്കെ ഞങ്ങള് ഗിഫ്റ്റ് പേപ്പർ പൊളിച്ചിട്ടേ ഉള്ളായിരുന്നു. ബാക്കിയൊക്കെ നമുക്ക് ഇന്ന് വിളിക്കാം. ഗൈസ്, എന്റെ ബർത്ത്ഡേ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം അതിനകത്ത് കിട്ടിയ ഗിഫ്റ്റ്സ് ആണ് ഇത്. അപ്പം ഇന്ന് നമുക്ക് അതൊക്കെ അൺബോക്സ് ചെയ്യാം. ഗൈസ്, എന്റെ ഗിഫ്റ്റ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗൈസ്, ഞാൻ ഫസ്റ്റ് എടുക്കുന്നത് ഈ ഒരു ഡോൾ ആണ്. ഇതെന്റെ മദറിന്റെ ബെസ്റ്റ് ഫ്രണ്ട് നെഹല വാങ്ങിച്ചു തന്നതാണ്. നല്ല ക്യൂട്ട് ആണ്. എനിക്ക് ഇഷ്ടപ്പെട്ട കളർ ആട്ടോ ഇത്, പിങ്ക് കളർ. ഫ്രണ്ട്സ്, ഇതൊരു ടോപ്പ് ആണ്. എനിക്ക് ഉമ്മത്തിന്റെ ഫ്രണ്ട് നൂർജാന്റെ മോള് ആമി എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്. നല്ലൊരു ഗ്രീനിഷ് വരുന്നൊരു കളറാണിത്. നല്ല ബലൂൺ ടോപ്പ് ആട്ടോ. ഗൈസ്, ഇത് ഞാൻ ഇന്നലെ ഇട്ട് നടന്നിരുന്നു. എനിക്ക് കറക്റ്റ് അളവാണ്. നല്ല സൂപ്പർ ഡ്രസ് ആട്ടോ ഇത്. ഗൈസ്, അടുത്തതാണ് ഒരു പെയിന്റിംഗ് കിറ്റ് ആണ്. ഇതെന്റെ സ്കൂളിലത്തെ ബെസ്റ്റ് ഫ്രണ്ട് ദിയ വാങ്ങിച്ചു തന്നതാണ്. ഇതിനകത്ത് പെയിന്റിങ്ങിനായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. സ്കൂളിലേക്കും ആവശ്യമാണ് ഇതൊക്കെ. അപ്പം ഇതെനിക്ക് യൂസ്ഫുൾ ആണ്. അപ്പൊ ഗൈസ്, അടുത്തത് ഒരു ഡ്രോയിങ് ബുക്ക് ആണ്. ഇതെന്റെ അടുത്ത വീട്ടിലെ എയ്സ തന്നതാണ്. എനിക്ക് വെറുതെ ഇരിക്കുമ്പോഴുള്ള മെയിൻ ഹോബി ചിത്രം വരക്കലാണ്. അതിനൊരു ഡ്രോയിങ് ബുക്കും കിട്ടി. ഗൈസ്, അടുത്തത് ഒരു കളറിംഗ് ബുക്ക് ആണ്. ഇത് എനിക്ക് ബിബു തന്നതാണ്. ഷെമിയങ്കളുടെ മോൻ ബിബു. ഒരു ഡോറിമോന്റെ ആണ്. ഡോറിമോൻ ഞാൻ ഡെയിലി കണ്ട കാർട്ടൂൺ ആണ്. ഗൈസ്, അടുത്തത് ഒരു യൂണിക്കോൺ ഡയറി ആണ്. ഗൈസ്, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സാധനമാണ് യൂണിക്കോൺ ഡയറി ആണ്. ഗൈസ്, ഇത് എനിക്ക് സുനുദീദി വാങ്ങി തന്നതാണ്. ഞാൻ ഉമ്മച്ചിനോട് പറയാനുണ്ടെങ്കിൽ യൂണിക്കോണിന്റെ ഒരു ഡയറി വാങ്ങണമെന്ന്. പക്ഷെ എനിക്ക് ഇപ്പൊ ഗിഫ്റ്റ് കിട്ടിയാൽ വേണ്ടി ഇനി വാങ്ങണ്ടല്ലോ. ഗൈസ്, ഇതൊരു എറേസർ സെറ്റ് ആണ്. ഇത് എനിക്ക് ആമി തന്നതാണ്. ഇതിനകത്ത് ബാർബി, പിന്നെ അതിന്റെ കൊട്ടാരം, അങ്ങനത്തെ കുറെ സംഭവമാണ്. യൂണിക്കോണും ഉണ്ട്, റിംഗ് ഉണ്ട്. അപ്പം ഇതൊരു എറേസർ സെറ്റ്. നല്ല ക്യൂട്ടാണ്. ആമിയും ബിബു എന്റെ അനിയനും അനിയത്തിയാണ്. അടുത്തതാണ് ഗ്ലിറ്റർ പെൻസ് ആണ്. ഇതൊരു സെറ്റാണ്. ഇനി പ്രൊജക്റ്റ് ഒക്കെ ചെയ്യുമ്പോൾ നല്ല അടിപൊളിയായി ചെയ്യാം. ഇതെനിക്ക് സ്കൂളിലേക്ക് ആർട്ടിനൊക്കെ ആവശ്യമാണ്. ഇതും എനിക്ക് ആമി തന്നതാണ്. ഒരു വീണ്ടും ഒരു എറേസേഴ്സ് ആണ്. ഇത് ചൈനീസ് ഫുഡ്സ് ആണ്. എന്തൊക്കെ ഉണ്ട് ഗൈസ്, എനിക്ക് എല്ലാത്തിന്റെ പേരൊന്നും അറിയൂല. ഇത് എനിക്ക് സ്കൂളിലത്തെ ബെസ്റ്റ് ഫ്രണ്ടായ ദുവ തന്നതാണ്. ഇതും ഒരു ഡയറി മിൽക്ക് ഉണ്ടായിരുന്നു. അതൊക്കെ എപ്പോഴോ വയറ്റിലായി. ഗൈസ്, ഇത് എനിക്ക് ഫിനു തന്നതാണ്. ഒരു പ്ലാന്റ്. ഗൈസ്, ഇതെന്റെ സ്റ്റഡി ടേബിളിലൊക്കെ വെക്കാം. നല്ല അടിപൊളിയായിട്ടുണ്ട്. മിതു തന്നത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്. രാത്രി ആയിപ്പോയി. രാവിലെ ഒരു എവിടോ വീരുന്ന് പോയതായിരുന്നു. അപ്പൊ ഇതാണ് കേട്ടോ ആർട്ട് കിറ്റ്. ഇതിനകത്ത് ക്രയോൺസ് ഉണ്ട്, ഓയിൽ പേസ്റ്റൽസ് ഉണ്ട്, വാട്ടർ കളേഴ്സ് ട്യൂബ് ഉണ്ട്, പിന്നെ ഒരു പെയിന്റ് ബ്രഷ് ഉണ്ട്. അടുത്തത് എനിക്ക് സനൂക്ക വാങ്ങിച്ചു തന്നതാണ്. ഇതിനകത്ത് ഒരു സ്കെച്ച് ഉണ്ട്, പിന്നെ 3 ഗ്ലിറ്റർ പെൻസ് ആണ്. റെഡ് ഉണ്ട്, പിങ്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്. എന്താ സനൂക്ക എറണാകുളത്താണ് ഉള്ളത്. സനൂക്ക വേറെ എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങണമെങ്കിൽ വാങ്ങിക്കാൻ പറഞ്ഞിട്ട് മണി അയച്ചു തന്നിട്ടുണ്ട്. അപ്പനും സനൂക്കാനും ഒക്കെ ഇന്നലെ മിസ് ചെയ്തു കേട്ടോ ഗൈസ്. ഫ്രണ്ട്സ്, അടുത്തത് ഒരു ഡയറി മിൽക്ക് ആണ്. വലിയ ഡയറി മിൽക്ക് ആണ്. ഇത് എനിക്ക് മറിയക്കുട്ടി തന്നതാണ്. ശരിക്കും നമുക്ക് അടിക്കണ്ടേ ഗൈസ്? മഴ പെയ്യുന്നത്. ഇനി
ഫുള്ള് കയറി. അപ്പൊ നമുക്ക് ബാക്കി അൺബോക്സ് ചെയ്യാം. ഗൈസ്, ഇത് എനിക്ക് ചൂച്ചു തന്നതാണ്. ഓളുണ്ടാക്കിയ ഒരു കാർഡാണിത്. ഇതിനകത്ത് ഹാപ്പി ബർത്ത്ഡേ മൈ ലിനു, ഐ ലവ് യു ലിനു. പിന്നെ ഫ്ലവേഴ്സ് ഒക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഐ ലവ് യു ടു. ഗൈസ്, പിന്നൊരു റിംഗ് ആണ്. ഗൈസ്, പിന്നെ ഇത് ഒരു സ്റ്റിക്കേഴ്സ് ആണ്. നമ്മള് ഹെയറിലും ഒട്ടിക്കുന്ന കണ്ടിട്ട് ഫേസിലും ഒട്ടിക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത് അങ്ങനത്തെ ഒരു സ്റ്റിക്കേഴ്സ് ആണ്. ഗൈസ്, ഇത് അമ്പു തന്നതാണ്. ഇത് എക്ലേസ് മുട്ടായി ആണ്. റഫീഖാന്റെ മോളും മോനും ആണ് കേട്ടോ, അമ്പും ചൂച്ചു. ഗൈസ്, അമ്പും ചൂച്ചും തന്നപ്പം വെല്യാണ്ടി എനിക്ക് ഗിഫ്റ്റ് തന്നിരുന്നു, മോണി തന്നിരുന്നു. അമ്പൂന്റെയും ചൂച്ചുന്റെയും ഉമ്മയാട്ടോ വെല്യാണ്ടി. ഗൈസ്, ഇതിനകത്തൊരു സംഭവമാണ്. ഇത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഗൈസ്, ഇതൊരു കാൽബറിന്റെ ഒരു സെറ്റ് ആണ്. ഇത് എനിക്ക് ഇഫ വാങ്ങിച്ചു തന്നതാണ്. ഇഫയും രാത്രി കേട്ടോ ഗൈസ് തന്നത് ഗിഫ്റ്റ്. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ ഗൈസ്. ഗൈസ്, ഇത് അതേപോലെ തന്നെ കാൽബറിന്റെ ഒരു സെറ്റ് ആണ്. ഇതെനിക്ക് ചെറിയ കാണിച്ചു തന്നതാണ്. അപ്പം ഇച്ചിരി കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ഇത് അയ്യൻ തന്ന ഗിഫ്റ്റ് ആണ്. അയ്യനും ഞാനും ഫ്രണ്ട്സ് ഒക്കെ ഇന്നലെ നല്ലോണം ഡാൻസ് കളിച്ചു. അതെന്റെ ബർത്ത്ഡേ വീഡിയോയിലുണ്ട്. കാണാത്തവരൊക്കെ കയറി കാണണേ. ഗൈസ്, ഇതൊരു പസില് പോലത്തെ ഒരു 3D എന്തോ ആണ്. ഗൈസ്, ഇത് നമ്മളിങ്ങനെ പാർട്സ് ഒക്കെ ഇങ്ങനെ പൊളിച്ചെടുത്തിട്ട് നമ്മള് അത് ആ വീട് പോലെ ആക്കാനാണ്. ഈ ഫോട്ടോയിലുള്ള വീട് പോലെ ആക്കാനാണ്. ഇതിന്റെ വീഡിയോ ഞാൻ പിന്നെ ഇടാം. അമ്മി, ആച്ചുമ്മ, നിഷാന്റി, ഇക്കായ് ഇവരൊക്കെ എനിക്ക് മണി ഗിഫ്റ്റ് ആയിട്ട് തന്നിട്ടുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് ഞാൻ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങേ. എനിക്ക് ഇത്രയും ഗിഫ്റ്റ് തന്ന എല്ലാവർക്കും താങ്ക് യു. ഗൈസ്, ഇതാട്ടോ എന്റെ ബർത്ത്ഡേ ഫ്രോക്ക്. ഇതെനിക്ക് അബ്ബ വാങ്ങിച്ചതാണ്. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇതൊക്കെ ആയിരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഈ ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ബൈ.